നമുക്ക് വേണ്ടി ഇത്രയും എഫേർട്ട് എടുത്ത ഒരു വ്യക്തി വേറെ ഉണ്ടാവില്ല. അതാണ് നമ്മുടെ അമ്മ എന്ന് പറയുന്നത്. ചെറുപ്പത്തിൽ നമുക്ക് അവർക്ക് വലിയ വിലയൊന്നും കൊടുക്കാനോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ത്യാഗത്തെ മനസ്സിലാക്കാനോ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിലും പെൺകുട്ടി എന്ന നിലയ്ക്ക് നമ്മൾ അവരുടെ ഷൂട്ട് കുറച്ച് നാൾ നടക്കുമ്പോൾ, അതായത് ഒരു പ്രഗ്നൻസി സ്റ്റേജൊക്കെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അമ്മമാർ എത്രമാത്രം ഇമ്പോർട്ടൻസ് ആണ്. അതിനു മുൻപ് പല അവസരങ്ങളിലും നമ്മളത് മനസ്സിലാക്കും. അവർ നമ്മുടെ അടുത്ത് നിന്ന് ഒരു കുറച്ച് നേരം മാറി നിന്നാലൊക്കെ മനസ്സിലാക്കുന്ന അവസരങ്ങൾ വരാറുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ കുറച്ചും കൂടി ഗാഢമായി അവരെ മനസ്സിലാക്കുന്നത് ഈ ഒരു അവസ്ഥയിലാണ്. എപ്പോഴും നമ്മൾ പറയാറുള്ള പോലെ തന്നെ അവരുടെ ഷൂട്ട് നടക്കുമ്പോഴാണ് അവരുടെ പാത എത്ര ദുഷ്കരമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മുടെ അമ്മമാരൊക്കെ ചെയ്ത ജോലികൾ തന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കാറുണ്ട് ഇവർക്ക് എന്താ ഭ്രാന്തുണ്ടോ, ഇത് എന്നെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണേ, എന്നും ഇതല്ലേ ചെയ്തുകൊണ്ടിരിക്കണേന്ന്. പക്ഷെ നമ്മൾ ആ വഴിയിലൂടെ നടന്ന് ആ ചെയ്ത കാര്യങ്ങൾ നമ്മൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇറ്റ്സ് നീഡ് ടു ഡു എന്നുള്ളൊരു ഒരു കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തുന്നത് അല്ലേ. അങ്ങനെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്ലോഗിലേക്കാണ് എല്ലാവരും സ്വാഗതം ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്ന് വിശ്വസിക്കുന്നു. ശ്രീയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ നോബ് ഇട്ടിട്ട് ഇതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ ഒരു കുപ്പിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് അതിന് പകരം ഒരു പച്ചക്കുപ്പി കിട്ടിയിട്ടുണ്ട്. പച്ചക്കുപ്പി എങ്ങനെയുണ്ട് കേട്ടോ, പച്ചയാണോ വെള്ളയാണോ നല്ലത് എന്ന് പറഞ്ഞോളൂ. വെള്ളിയാഴ്ച മോർണിംഗ് ആണ് കേട്ടോ. വെള്ളിയാഴ്ച മോർണിംഗ് ഭയങ്കര സന്തോഷമുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം നമുക്ക് വലിയ വെപ്രാളത്തോട് കൂടി ബെഡിൽ നിന്ന് ചാടിപ്പിടഞ്ഞ് എനിക്കിൻ്റെ ഒന്ന് വലിയാലോ, അത് കാരണം കൊണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ തിളപ്പിച്ച് ഇൻഡക്ഷൻ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ശ്രീകുട്ടന് സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞു. കൂടെയുള്ള ഒരു കൂട്ടുകാരെ സ്വാതിക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊണ്ടുവന്നത്ര. അപ്പോൾ ഇവന് മറ്റുള്ളവരെ ഫുഡ് കഴിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അവൻ എന്നോട് വന്ന് പറയും അമ്മ എനിക്കിത് ഉണ്ടാക്കി തരണമെന്ന്. അങ്ങനെ നമ്മൾ ഇന്നൊരു ഫൈനൽ കൺക്ലൂഷനിൽ എത്തിയിരിക്കുന്നത് സാൻഡ്വിച്ചുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മേടിച്ചു കൊണ്ടിരുന്ന ചപ്പാത്തിയാണ്. ഞാൻ ഭാഗ്യനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചപ്പാത്തി മേടിച്ചുകൊണ്ടെന്നുള്ളൂ, നാളെ ശ്രീകുട്ടൻ ഇത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. നമ്മുടെ ചെറുപ്പകാലങ്ങളിലൊക്കെ പറയുന്ന സംഭവങ്ങളൊന്നും ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് നമ്മുടെ അച്ഛനമ്മയ്ക്കൊന്നും ഉണ്ടാവില്ല. ഉള്ളത് കഴിച്ച് പോകാൻ തന്നെ നമ്മൾക്ക് ഞാനങ്ങനെ പറയാറുമില്ല. പക്ഷെ ബാക്കി പൊതുവെ നമ്മൾ നോക്കുമ്പോൾ ഒരു ഇല്ലായ്മയുടെ കാലഘട്ടങ്ങളിലൂടെയല്ലേ നമ്മൾ കടന്നു വന്നത്. അപ്പോൾ നമ്മളിപ്പോഴെന്താ ചിന്തിക്കുക, നമ്മുടെ മക്കൾ നമുക്ക് കിട്ടാത്ത ഭാഗ്യങ്ങളിലൂടെയൊക്കെ കിട്ടി വളരട്ടെ എന്ന് ആഗ്രഹിക്കും. പക്ഷെ എല്ലാ കാര്യങ്ങളൊന്നും സാധിച്ചു കൊടുക്കാൻ പറ്റാറില്ല കേട്ടോ. പക്ഷെ ഭക്ഷണ കാര്യങ്ങളിൽ ഒരുവിധം നമ്മൾ അവർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ എങ്ങനെയെങ്കിലൊക്കെ തട്ടിക്കൂട്ടി ആ ഒരു ഷേപ്പിലൊക്കെ ആക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സാൻഡ്വിച്ചും അതുപോലെ തന്നെ പിസ്സ സോസും ഒക്കെ നമ്മുടെ മേടിക്കുന്ന ചപ്പാത്തിയുടെ ഉള്ളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചക്കറികൾ വലിയ കാര്യമായിട്ടുള്ളതൊന്നും ഇഷ്ടമില്ല. ക്യാരറ്റാണ് ആകെ കൂടി കഴിക്കുന്നത്. പിന്നെ കുക്കുംബർ കഴിക്കും. പക്ഷെ കുക്കുംബർ ഒരു എന്താ പറയുക, ഒരു വളവള പോലെയായിരിക്കും ഉച്ചയാകുമ്പോഴേക്കും. അപ്പോൾ അത് കൊടുത്തില്ല. കുറച്ച് ഗ്രൈൻഡ് ചെയ്തിട്ടിട്ടുണ്ട് നമ്മുടെ ക്യാരറ്റ്. പിന്നെ നമ്മൾ ഈ സ്ലൈസ് ചെയ്തിട്ടുള്ള നമ്മുടെ ചീസ് ഉണ്ടല്ലോ, അതും കൂടി ഉള്ളിൽ വെച്ച് കൊടുത്ത് ഒന്ന് ഓവൻ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചപ്പാത്തി സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആൾക്ക് വലിയ ഇഷ്ടമായി. കൂട്ടുകാരൊക്കെ കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. ഇവൻ മറ്റുള്ളവരുടെ ഫുഡ് കഴിക്കില്ലെങ്കിൽ ഇവൻ്റെ ഫുഡ് മറ്റുള്ള എല്ലാവരും കഴിക്കാറുണ്ട് കേട്ടോ. കാരണം ഞാൻ 2-3 വെച്ച് കൊടുക്കാറുണ്ട്. ഇവൻ ഒരെണ്ണം കഴിക്കുള്ളൂ, ബാക്കിയുള്ളത് ഷെയർ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തു വിടാറുണ്ട്. കഴിക്കുന്ന കുട്ടികളുള്ള കാരണം കൊണ്ട് ഭയങ്കര സന്തോഷമാണ് എനിക്ക് കൊടുത്തു വിടാനും വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറയും, ശ്രീകുട്ടൻ ഇന്നലെ വന്ന് പറഞ്ഞ പോലെ നിൻ്റെ അമ്മ സൂപ്പറാടാ എന്ന് പറയാം അത്ര. അപ്പോൾ അവൻ ചിലപ്പോൾ എന്നെ പൊക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും. എന്നാലും അവൻ്റെ മനസ്സിൽ അമ്മ സൂപ്പറാണെന്നുള്ളൊരു വിചാരം ഉണ്ടല്ലോ എന്നുള്ളത് തന്നെ നമ്മുടെ മനസ്സിനെ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന, സാറ്റിസ്ഫൈ ആക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ അമ്മേനെ എപ്പോഴും സൂപ്പറാന്ന് പറയാറില്ലേ, അതുപോലെ തന്നെ നമ്മളെല്ലാവരും നമ്മുടെ അമ്മേനെ സൂപ്പറാന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് പിന്നെ അവിലാണ് പഞ്ചസാര ഇട്ടിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുക. അവന് പഞ്ചസാരയാണ് ഇഷ്ടം, അത് കാരണം കൊണ്ടാണ് കേട്ടോ. ശ്രീകുട്ടൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെയൊക്കെ തന്നെയാണ്. ഞാൻ പറയാറില്ല എപ്പോഴും കാലത്ത് ചോറ് കൊടുത്ത് വയറ് നിറച്ചിട്ടാണ് വിടാറ്. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ അൽക്കുലത്തെ സംഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് വിടുകയാണ്. ഇതാവുമ്പോൾ കഴിച്ചിട്ട് വരികയും ചെയ്യും, അവനും ഹാപ്പിയാണ്. വൈകുന്നേരം കാലത്ത് തൊട്ട് ഉച്ച വരെ അയ്യോ ഇനിയിപ്പോൾ ഈ ചോറും കറിയും തിന്നണ്ടേ എന്നുള്ള ടെൻഷൻ കുട്ടിക്ക് ഉണ്ടാവില്ലേ. ഫുള്ളായിട്ട് പഠനത്തിലും അവൻ ചെയ്യുന്ന കാര്യങ്ങളിലും എൻജോയ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ചോറ് അതുപോലെ തന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ആൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കഴിക്കാൻ. അപ്പോൾ അവന് ഇഷ്ടമുള്ള സാധനങ്ങളാണ് സ്കൂളിലേക്ക് കൊടുത്തുവിടുക. അതൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ആയിക്കോട്ടെ, സ്കൂളിലേക്ക് പോകാൻ അവനൊരു മോട്ടിവേഷനും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ പരിമിതമായ അറിവുകളിൽ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ പറയാറില്ലേ, ഞാൻ നമ്മുടെ കൺവീനിയൻസ് നോക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യാറുള്ളത്. ഇങ്ങനെ തന്നെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാറില്ല. അപ്പോൾ അവൻ്റെ കുട്ടിയൊരു കരിയറാണ്, അതിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാലത്ത് ഇതുപോലെ ചോറ് വാരി കൊടുക്കും. നോൺ വെജൊക്കെ കൂട്ടിയിട്ടാണ് വാരി കൊടുക്കുക. ശ്രീകുട്ടൻ്റെ സ്കൂളിലേക്ക് നോൺ വെജ് അലൗഡ് അല്ല, കഴിച്ചിട്ട് പോണോട് കുഴപ്പമൊന്നും
കുഴപ്പമൊന്നുമില്ല കേട്ടാ. പിന്നെ ആൾ വിളക്കൊക്കെ വെച്ച് വന്ന് കുളി കഴിഞ്ഞാൽ തന്നെ വിളക്ക് വയ്ക്കും. അത് കഴിഞ്ഞാൽ ബനിയനും അണ്ടർവെയർ ഇട്ടിട്ട് വിളക്ക് വയ്ക്കും. അത് കഴിഞ്ഞാൽ ആൾ ഓടി പോയിട്ട് യൂണിഫോം ഇട്ട് എല്ലാം സെറ്റപ്പാക്കി വരും. ഞങ്ങൾ ടൈം ടേബിളൊക്കെ നോക്കും. അന്ന് കാലത്ത് എന്തെങ്കിലും മെസ്സേജുകൾ വന്നിട്ടുണ്ടോ, ടീച്ചർമാർ എന്തെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കും. അതൊക്കെയാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു 6:55 ഞങ്ങൾ പതുക്കെ ഇറങ്ങി സ്കൂളിലോട്ട് കൂട്ടാം. ഇന്നും നമ്മുടെ മഞ്ഞു കൂടിയ കാലാവസ്ഥയൊക്കെ തന്നെയാണ്. എന്നാലും പണ്ടത്തെ അത്രയൊന്നുമില്ല. ഇവിടെ കാലത്ത് മുഴുവൻ ചൂട്, കാലത്ത് തൊട്ട് ഒരു ഉച്ച വരെ ചൂടും, ഉച്ച തൊട്ട് ഗംഭീര മഴയാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടൻ പോയി. ശ്രീകുട്ടൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഏകാന്തതയുടെ അപാരതീരം ആണ്. പിന്നെ ഒരു 8 മണിയാകുമ്പോൾ ചേട്ടന്മാർ പണിക്ക് വരും. പിന്നെ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നേരത്തെ നമ്മുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ചെയ്ത പണികൾ തന്നെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൂഡിലാണിത്. എന്നോട് ചേച്ചിമാർ പറയുന്നത് ശ്രീ ഭയങ്കര മൂഡ് സ്വിങ്സ് ഉണ്ടെന്നാണ്. സത്യമാണ് കേട്ടോ. കുറച്ച് നാളായിട്ട് നമ്മളിങ്ങനെ ഒരു സ്വിങ്സിൻ്റെ വക്കിലാണ്. നമ്മൾ അതിനെ മാറ്റിക്കൊണ്ട് വരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇനിയിപ്പോൾ ന്യൂ ഇയറൊക്കെ വരികയല്ലേ, പുതിയ റെസൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പുതിയൊരു ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെടിത്തോട്ടത്തിൽ കിടന്ന് നടക്കുക. പുതിയ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടെന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോഴാണ് എൻ്റെ ചേച്ചി പ്രിയേച്ചി, ഇവിടെ നമ്മുടെ ഇളയമ്മയുടെ മൂത്ത മോളുണ്ട്, ചേച്ചിക്ക് ഇളയമ്മയ്ക്ക് മൂത്തതൊരു പെൺകുട്ടിയാണ് കേട്ടോ. പോണതാണ് ചേച്ചി. ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ട് തൃശ്ശൂർ. അപ്പോൾ ചേച്ചിക്ക് ഇന്ന് ദീപാവലി സെലിബ്രേഷൻ ആയിരുന്നു. ചേച്ചി എന്നും വർക്കിന് പോകണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അയ്യോ ചേച്ചി ഇങ്ങനെ എന്താ പറയുക, അവരുടെ വിശേഷങ്ങളൊക്കെ വന്ന് പറയുമ്പോൾ ഞാനും ആ ഒരു ഫേസിലൂടെ കടന്നു പോകേണ്ടതാണല്ലോ എന്ന് ചിന്തിക്കാറുണ്ട്. അപ്പം ചേച്ചി പറയുന്നത് എന്താണെന്നറിയൂ, എൻ്റെ മാളു നീയൊക്കെ ഭാഗ്യവതിയാണ്, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, നിനക്ക് ഇഷ്ടമുള്ള ജോലിയിലൂടെ നീ സമ്പാദിക്കുന്ന സംഭവം സത്യമല്ലേന്ന്. അപ്പം ഞാൻ എൻ്റെ മൈൻഡിനൊന്ന് സംഭവം ശരിയാണല്ലോ എന്നായിരിക്കും. നമ്മളെല്ലാവരും അങ്ങനെയാണ്. ഇവിടെ നിന്നാൽ അവിടെ പച്ചാന്ന് തോന്നുന്ന ആൾക്കാരാണ്. മനുഷ്യ സഹജമാണത്. പക്ഷേ നമ്മളതിനെ അഡ്മയർ ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കുറച്ച് ലൈഫ് കുറച്ചും കൂടി സിമ്പിളാവുന്നു മാത്രം. അപ്പോൾ ചേച്ചി ടാറ്റയൊക്കെ തന്ന് ദീപാവലി സെലിബ്രേഷന് പോവാണ്. ഇളയമ്മ ഞാനും ചേച്ചീനെ കൊണ്ടാക്കാനായിട്ട് അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇളയമ്മ ഇതുപോലെ തന്നെ കാലത്ത് തന്നെ ചെടി ഹണ്ടിങ്ങിന് ഇറങ്ങിയതാണ് അത്ര. എന്താ മണി പ്ലാന്റ് ഇപ്പോൾ പറിക്കാൻ വേണ്ടി വന്നതാണെന്ന്. അപ്പോൾ അനിയൻ്റെ കല്യാണമാണ് വരാൻ പോകുന്നത് നെക്സ്റ്റ് ഇയറിലാണുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ആൾ ചെടിത്തോട്ടമൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സുന്ദര ഭവനം. അതിലോട്ട് ഞാനിങ്ങനെ യാത്രയായി നമ്മുടെ എന്താ പറയുക ബാക്ക് ടു കിച്ചണിലേക്ക് വന്ന് ചേട്ടന്മാർക്കുള്ള ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളും ഒക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമ്മുടെ അത് ഇരുമ്പുളിയുമ്പോൾ നിറച്ച് ഇരുമ്പുളി ഉണ്ടായിരിക്കണത് കണ്ടത് കേട്ടോ. അപ്പോൾ ഇരുമ്പുളി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പരിപ്പ് ഇരുമ്പുളി ഇല്ലാത്തൊരു സമയമില്ല. പിന്നെ ഞാൻ ഇരുമ്പുളി അച്ചാറിട്ടും. ശ്രീകുട്ടിന് ഭയങ്കര ഇഷ്ടം ഇരുമ്പുളി അച്ചാറിട്ടത്. അത് നന്നായിട്ട് നമ്മുടെ വെളുത്തുള്ളിലേക്ക് ഇട്ടിട്ട് അച്ചാറിട്ടത്. അടുത്ത വീഡിയോയിൽ ഞാൻ ഇരുമ്പുളി അച്ചാറിടുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇരുമ്പുളി എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കേണ്ടോ. പക്ഷെ പണ്ടത്തെ പോലെ ഒന്നും ഉണ്ടാവണില്ല. അതും ഒരു ചെടി വളർന്നുണ്ട്. അത് കാരണം കൊണ്ട് ഇപ്പോൾ ആ ചെടിയുടെ ഭാരം കാരണം ഇരുമ്പുളിക്ക് ഉണ്ടാവാനായിട്ടുള്ള ഒരു സ്പേസ് ഇല്ല. അപ്പം അതൊക്കെ വലിച്ചു വാരി കളയണം. അപ്പോൾ ഞാൻ വിചാരിച്ചു മണീനെയും ലക്കീനെയും ഒക്കെ ഒന്ന് അഴിച്ചു വിട്ട് ഇവിടേക്ക് ഒന്ന് ഉലാത്താം എന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ക്വാളിറ്റി ടൈമാണ് കേട്ടോ. കുറച്ച് നേരം ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ പച്ചക്കറി തോട്ടത്തിലും അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പച്ചക്കറി തോട്ടം ഉണ്ടാക്കുന്നതിൻ്റെ ചിന്തയിലാണ് ഇപ്പോൾ. കുറച്ച് എന്താ പറയുക വെണ്ടക്കായ നടണം, തക്കാളി നടണം ഒക്കെ വിചാരിച്ചിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ആയ പോലെയാണ് പല്ലയപ്പുള്ളോട്ടാ. ഞാനിങ്ങനെ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ചെയ്യുന്ന കാണുമ്പോൾ ചേച്ചിമാർ പറയാറുണ്ട് ശ്രീ ഭയങ്കര ഭാഗ്യവതിയാടാ, ഞങ്ങൾ ഇങ്ങനെ ജോലി തിരക്കിൻ്റെ ഇടയിൽ പല്ലേക്കുന്നുണ്ടോന്ന് പോലെ അറിയില്ല എന്നൊക്കെ പറയാറുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിനെ ആ ഒരു മൂഡ് സ്വിങ്സ് എന്നുള്ള ആ ഒരു ഫേസില്ലേ അതിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരുന്നത് പലപ്പോഴും നിങ്ങളുടെ കമൻറ്റ് ബോക്സിലത്തെ കമൻറ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് ചിന്തിക്കുന്നവർ, അല്ലെങ്കിൽ നമുക്ക് മാത്രമാണ് സങ്കടമുള്ളത് എന്ന് ചിന്തിക്കുന്നവർ താഴത്തെ കമൻറ്റ് ബോക്സ് ഒന്ന് റീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ റിലീഫ് കിട്ടും. കാരണം അത്രയധികം കമൻറ്റുകൾ അവരവരുടെ ജീവിതത്തിലത്തെ പ്രശ്നങ്ങൾ എഴുതി അറിയിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ മെലസ്റ്റോമ പൂട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ആമ്പലമ്മ പൂട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് നമ്മുടെ ആ ഒരു മോർണിംഗ് വൈബ് ആസ്വദിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. നമ്മുടെ താമരയുടെ ഉള്ളിൽ കൂടെ നോക്കിയടാ, അതിനെ ഹേർട്ട് ചെയ്തുകൊണ്ട് വേറൊരു അല്ല അതേ ചെടിയുമത്തെ തന്നെ അതേ എന്താ പറയുക സ്വന്തം അനിയനെ വേദനിപ്പിച്ചിട്ടായാലും അല്ലെങ്കിൽ ചേട്ടനെ വേദനിപ്പിച്ചിട്ടായാലും നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയും നടന്നാൽ മതി എന്ന് വിചാരിക്കുന്നവരാണ് നമ്മുടെ ചുറ്റുമുള്ളവരെന്ന് പ്രകൃതി പോലും തെളിയിക്കുന്നുണ്ട് അല്ലേ. സത്യത്തിൽ നമ്മൾ മനുഷ്യന്മാരും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ ബന്ധുക്കളും അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ എന്താ പറയുക നമ്മുടെ കൂടെയുള്ള ഒരു ഭർത്താക്കന്മാരൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ അങ്ങനെയുള്ളവരുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. എല്ലാവർക്കും അവരുടെ കാര്യങ്ങൾ നല്ല ഭംഗിയിൽ നടന്നാൽ മതി, അവരുടെ ആവശ്യങ്ങൾ നടന്നാൽ മതി. അത് നമ്മളെ വേദനിപ്പിച്ചിട്ടായാലും അതൊരു
ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അതാണ് ഈ ലോകം. അപ്പം നമ്മുടെ പ്രയോറിറ്റി എപ്പോഴും നമ്മളായിരിക്കണം. മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ, ഇപ്പം ഈ കണ്ടില്ലേ, ഈ നമ്മുടെ താമരയില പോലെയല്ല, മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ പ്രയോറിറ്റി ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമ്മൾ എപ്പോഴും സമയം കണ്ടെത്തണം കേട്ടോ. അതിൽ ബാക്കിയുള്ളവരെയൊക്കെ ഒരു സെക്കൻഡറി ആയിട്ട് ഉൾക്കൊള്ളിക്കണം എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കുറേ നാൾ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ എന്തിനു വേണ്ടിയാണ് ജീവിച്ചതെന്ന്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മേക്ക് യുവർ പ്രയോറിറ്റി ഓൾവേസ് ഫസ്റ്റ്. അപ്പോൾ നമ്മളിന്ന് പയറ് കൂട്ടാൻ വെച്ചു. ഞാനത് വെച്ച കാര്യം പറയാൻ മറന്നു. നമ്മുടെ സാഹിത്യവും തത്വവും ഒക്കെ പറയുന്നതിൻ്റെ ഇടയിൽ പലപ്പോഴും നമ്മുടെ ഇമെയിലിൽ വരുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അത് കാരണം കൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. എപ്പോഴും നമുക്ക് വേണ്ടിയിട്ട് ഒരു പ്രയോറിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളത് കേട്ടോ. പിന്നെ കാലത്തേക്കുള്ളത് നമുക്ക് ഈ പയറുപ്പേരും മീൻ വറുത്തതായിരുന്നു ചേട്ടന്മാർക്ക് കഞ്ഞിക്ക്. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ പരിപ്പ് കുത്തിക്കാച്ചാന്ന് വിചാരിച്ചിട്ടാ. നമ്മുടെ തൃശ്ശൂരുകാരെ സ്പെഷ്യലാണ് കേട്ടോ പരിപ്പ് കുത്തിക്കാച്ചിത്. അപ്പോൾ പരിപ്പ് നമ്മൾ ഒരു കുഞ്ഞേ ബൗളിൽ നിന്ന് ഇപ്പോൾ സദേട്ട മാത്രമേ ഉള്ളൂ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ബാക്കി എല്ലാവരും സ്വാമിമാരാണെന്ന്. അത് കാരണം നമുക്ക് അവർക്കൊന്നും ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പീരീഡ്സ് ആണ്, അത് കാരണം ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഞാൻ കുളിച്ചൊരുങ്ങി ഫുഡ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ചേട്ടന്മാർ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരുന്നുണ്ട്, കഞ്ഞിക്കെട്ടുകാരൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ട് അവർ ഫുഡ് കൊണ്ടുവരുന്നതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല, സദേട്ടന് മാത്രം കൊടുത്താൽ മതി. പിന്നെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിന്ന് പരിപ്പ് കുത്തി കാച്ചിട്ട് മീൻ വറുത്തതും ഉണ്ട്, പിന്നെ പയറുപ്പേരും ഉണ്ടായിരുന്നു. അത് മതി മോളെ എന്ന് പറഞ്ഞു. അപ്പം നമുക്കിന്ന് കുറച്ച് ദീപാവലിയൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ പൊട്ടിച്ചു കൊണ്ടുവന്നാൽ നമ്മുടെ ഇരുമ്പുളി നമ്മളൊന്ന് വൃത്തിയാക്കി അടിപൊളിയാക്കി അതിനെ നമ്മൾ തക്കാളിയും ഞാനതിൽ എന്തിട്ടെന്ന് ആലോചിക്കുക. തക്കാളി പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇരുമ്പുള്ളി ഇട്ടിട്ടുണ്ട്, വെന്തു. എന്നിട്ട് നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരും കേട്ടോ, നമ്മുടെ പരിപ്പ് വെന്ത് വരും. അപ്പോഴേക്കും നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും ഇട്ടിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ വേപ്പിൻ്റെ ഇലയും അതോടൊപ്പം തന്നെ കുത്തുമുളക് എന്ന് പറയും, ഇടിച്ച മുളക് എന്നൊക്കെയാണ് നമ്മുടെ തൃശ്ശൂർക്കാർ പറയാട്ടോ അതിനെ. അതിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെന്ത് വന്നിട്ടുള്ള നമ്മുടെ പച്ചക്കറി, അതായത് നമ്മുടെ പുളിയും അതുപോലെ തന്നെ പരിപ്പും ഈ സംഭവങ്ങളൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ടല്ലോടാ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി കുത്തി കാച്ചി പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം ഏറ്റവും നല്ല കോമ്പിനേഷൻ പയറുപ്പേരിയും തോരനില്ലേ, തോരനല്ല ഉപ്പേരി വയ്ക്കാൻ തന്നെ പറയാം, നമ്മൾ കുത്തി കാച്ചുന്ന ഐറ്റം ഇല്ലേ, അതും ഒരു ഉണക്കമീനുമാണ്. പക്ഷെ ഉണക്കമീനില്ലേ, നമുക്കിന്ന് ചാള വറുത്തതുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. കാലത്തെ കഞ്ഞിയിലത്തെ ബാക്കി പയറുപ്പേരി ഉച്ചയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്കൊന്ന് ബാലൻസ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. വേറെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് ഇൻസ്റ്റാഗ്രാംസിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് അവിടെ കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എന്നോട് കുറേ പേര് ചോദിച്ചു, ശ്രീ ഒരു ദീപാവലിയുടെ സീരീസ് ഇടടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. ഒന്നിനും നേരം ഉണ്ടായിരുന്നില്ല ചേച്ചി. ഞാൻ കുറച്ച് നാളായിട്ടേ ഞാൻ പറഞ്ഞില്ലേ ചേച്ചിമാർ പറയുന്ന പോലെ തന്നെ ഒരു പ്രത്യേക ഒരു ലൈഫിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. ഡാൻസ് ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം, അതുപോലെ തന്നെ കുറച്ചും കൂടി പ്രൊഡക്റ്റീവ് ആവണം ലൈഫിൽ എന്ന് തോന്നുന്ന ഒരു സമയമാണ്. അപ്പം അതിനുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഞാൻ കേട്ടോ. അപ്പം എൻ്റെ കൂടെ കൂട്ടാന്നുള്ള ഒരു തീരുമാനത്തിലാണ്. അപ്പോഴാണ് ഞാൻ കുളിച്ചൊക്കെ വന്ന് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഈ കിച്ചണിലാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ റീലുകളൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കാം, ദീപാവലിയൊക്കെയല്ലേ വരണേ, നമുക്ക് മൊത്തം ലൈറ്റൊക്കെ കത്തിക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ചു. നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ ദീപാവലി ആയിരിക്കും, ചിലപ്പോൾ ദീപാവലി കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ ചെടികളെ കുറിച്ച് ഞാൻ പറയട്ടെ. ഈ ചെടികളാണ് എൻ്റെ ഇവിടുത്തെ ജീവനുള്ള ചെടികൾ. അടുക്കളയിലാണ് ഞാൻ ഏറ്റവും അധികം ജീവനുള്ള ചെടികളെ കൊണ്ടുവച്ചിരിക്കുന്നത്. എന്നും ഞാൻ അത് ഇട്ടുമ്പോൾ പിള്ളേർ ചോദിക്കേണ്ട അടുത്ത്, അല്ലെങ്കിൽ ശ്രീ ഇതിടാ ഇത് പ്ലാസ്റ്റിക് ആണോടാ, ശ്രീജ ഇത് പ്ലാസ്റ്റിക് ആണോ ശ്രീ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അല്ല, അത് നമ്മുടെ ജീവനുള്ള നല്ല എന്താ പറയുക തേജസ്സും ഓജസ്സുമുള്ള സസ്യങ്ങളാണ്. മണി പ്ലാന്റ്സ് ആണ്, പോത്തോസാണ്. അപ്പോൾ അതിൽ ഗോൾഡൻ പോത്തോസ്, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ സാധാരണ മണി പ്ലാന്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. വൈറ്റ് പോത്തോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും കുറച്ച് വെച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിൽ നിന്ന് വെട്ടി ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ചെടികളൊന്നും വെക്കേണ്ട, പ്ലെയിനായിട്ട് കിടക്കണമെന്നാ ഭംഗിയെന്ന് പറഞ്ഞാലും ഇവിടെ എനിക്ക് പ്ലെയിനായിട്ട് കിടക്കുമ്പോൾ എൻ്റെ മനസ്സ് ഭയങ്കര പ്ലെയിനായ പോലെ ഫീൽ ചെയ്യും. അത് കാരണം ഇവിടെ 2-3 ചെടികളൊക്കെ വെച്ച് ആ സ്പൂണിൻ്റെ സ്റ്റാൻഡൊക്കെ വെച്ചിട്ടുണ്ട്. ആ സ്പൂണിൻ്റെ സ്റ്റാൻഡ് വെറുതെ കാണാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് ഞാൻ ഉപയോഗിക്കാറേ ഇല്ല. വല്ലപ്പോഴും ഇത്തിരി ഇന്നോവേറ്റീവായിട്ട് ഏതെങ്കിലും വീഡിയോസ് ചെയ്യണമെന്ന് തോന്നുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും എടുത്തിട്ട് ഇളക്കാറുള്ളത്. പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു ഗ്ലെന്നിൻ്റെ ഈ ഒരു ചിമ്മിനിയും അതുപോലെ തന്നെ അടുപ്പും എങ്ങനെയുണ്ട് ശ്രീന്ന് ചോദിച്ചായിരുന്നു. രണ്ടും അടിപൊളിയാണ്. ബാറ്ററി മാറ്റി ഇടേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ ഗ്ലെന്നിൻ്റെ അടുപ്പിൽ. അപ്പോൾ ബാറ്ററിയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെന്നുള്ള, ബാറ്ററിയുമ്പോഴാണ് അത് വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായല്ലോ. പിന്നെ നമ്മൾ ഒതുക്കി വെക്കേണ്ട ഒരു ഏരിയ ആണ് നമ്മുടെ ഈ ഒരു
കബോർഡുകൾ എന്ന് പറയുന്നത്. എനിക്ക് പലപ്പോഴും ഈ മൾട്ടിവുഡിന്റെ കബോർഡുകളെക്കാൾ നല്ലത് നമ്മൾ പണ്ട് സ്ലാബ് ഇട്ടിട്ട് വാർക്കുന്ന കബോർഡുകളില്ലേ, അതാണ് കുറച്ചും കൂടി ഈടും അതുപോലെ തന്നെ ഉറപ്പെന്ന് തോന്നാറുണ്ട് കേട്ടാ. ഇതൊക്കെ കളർഫുള്ളൊക്കെ ആക്കി എടുക്കാന്നുള്ളതെന്നുണ്ടെങ്കിലും പണ്ടത്തെ ആ മരത്തിന്റെ കബോർഡുകൾ കുറച്ചും കൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് കുറച്ചും കൂടി കംഫർട്ടബിൾ ആണെന്ന് തോന്നിയിട്ടുണ്ട്. വീടിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് അതുപോലെ തന്നെ നമ്മുടെ ഷോർട്സിലേക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പാത്രങ്ങൾ കുക്ക് ചെയ്യുന്ന പാത്രങ്ങൾ അതിൻ്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ മാത്രം തപ്പിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അത് അവിടെ റെഡിയാക്കുന്നത് കേട്ടാ. ആദ്യം പറഞ്ഞ പോലെ ഈ ഒതുക്കൽ മാത്രമേ ഉള്ളൂ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഒതുക്കൽ നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. വീട് ഒതുക്കി പറക്കി ഇടുക എന്നുള്ളത് മെയിൻറ്റെയിൻ ചെയ്യൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല. മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്ക് അത് മനസ്സിലാവും കേട്ടോ. മെയിൻറ്റെയിൻ ചെയ്യാത്തവരാണ് അങ്ങനെ ചോദിക്കുന്നത്. ഒരു വട്ടം ഒതുക്കി പറക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വശത്തേക്ക് പോകാത്തവർക്ക് ആ പണി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവരാണ് ആ കമൻറ്റ് വന്നിരുന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനത്തെ കമൻറ്റുകൾ ചോദിക്കാറുള്ളത്. ചേച്ചിമാർക്ക് അതുപോലെ തന്നെ വീട്ടിൽ കുറച്ചും കൂടി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഈ ഒരു പണി എന്ന് പറയുന്നത് മാസത്തിലൊരിക്കലും നമ്മൾ ചെയ്യേണ്ട പണിയാന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു നമ്മളിങ്ങനെ റെക്സിൻ പോലത്തെ ഒരു സംഭവം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് താഴെ വിരിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഒരു മാർബിളിൻ്റെ എഫക്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് നമ്മൾ യൂസ് ചെയ്യുക ഏതെങ്കിലും ഇപ്പോൾ ഓട്ടോരൊക്കെ റെക്സിനൊക്കെ അടിക്കുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ ഇടാനായിട്ട് അടിപൊളിയാണ്. 300 രൂപ എങ്ങാണ്ടാണ് ഇത് ഒരു മീറ്ററിന് എങ്ങാണ്ട് വരുന്നത്. പക്ഷെ ഡബിൾ എങ്ങാണ്ടായിട്ട് കിട്ടുന്നത്. ഞാൻ ആകെ 3 മീറ്റർ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് നമ്മുടെ കബേർഡിൻ്റെ ഉള്ളിൽ വെക്കാൻ പോകുന്നത്. ആമസോണിൽ നിന്ന് മേടിക്കുന്ന സാധനം ആൻറ്റി ഗ്രിപ്പിംഗ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ഫ്ലോർ മാറ്റ് എന്ന് പറയുന്നത് എനിക്ക് വലിയ താല്പര്യമായിട്ട് തോന്നിയില്ല. അതൊരു കളറൊന്നും ഒരു ഭംഗിയില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ ഇങ്ങനത്തെ ഒരു സംഭവം വേണമെന്ന് വെച്ചു. അത് കാരണമാണ് ഞാൻ ഇന്ന് തന്നെ ഇത് നിങ്ങൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്ത് കാണാമെന്ന് വിചാരിച്ചു തന്നത്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു സാധനങ്ങളൊക്കെ മേടിക്കുമ്പോഴേ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ അതുപോലെ തന്നെ ഈ കാർഡ്ബോർഡ് സംഭവങ്ങളൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ തന്നെ എടുത്ത് വെക്കും. ആദ്യത്തെ ഒരു ക്യൂരിയോസിറ്റിയിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പാറ്റ വരാനും അതുപോലെ തന്നെ പല്ലി വരാനും ഒക്കെ ചാൻസ് ഉണ്ട് ഇതിൻ്റെ ഒക്കെ ഇടയിൽ. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കിയിട്ട് എല്ലാം ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി, ഇപ്പോൾ പോറലൊക്കെ വീഴുന്ന തോന്നുകയാണെങ്കിൽ പ്ലാസ്റ്റിക് കവറിലാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. കാർഡ്ബോർഡുകളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഞാനിനി എടുത്തു വയ്ക്കുന്ന കൂട്ടത്തിലും കൂടിയാണ്. അപ്പോൾ സൂക്ഷിച്ചെടുത്ത് വയ്ക്കുക എൻ്റെ ആ സാധനം സൂക്ഷിച്ച് വെച്ച സാധനം കാണാണ്ടാവുക. അതാണ് ഈ വീട്ടിലത്തെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ നമ്മൾ ഒതുക്കി വെക്കുമ്പോഴേ നമുക്ക് എവിടെ വെച്ച് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒതുക്കുമ്പോൾ സംഭവങ്ങൾ എവിടെ ഇരിക്കണേന്ന് കറക്റ്റായിട്ട് നമുക്ക് മൈൻഡിൽ വരും. അത് കാരണമാണ് നമ്മൾ ചെയ്യുന്നത്. ഞാനാണെങ്കിൽ കുറച്ച് ഓർമ്മക്കുറവ് അധികമുള്ളൊരു വ്യക്തിയാണ്. ഈ വക കാര്യങ്ങളോടല്ല, പേരുകളോട് വ്യക്തികളോടൊക്കെയാണ് ഇപ്പോൾ കുറച്ചും കൂടി മറവികൾ കൂടുന്നത്. കുറേ ആൾക്കാരുടെ ലൈഫിൽ കാണുന്ന കാരണം കൊണ്ടായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ ഈ വക സംഭവങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡിൽ വരുമെന്ന് ഞാൻ റിമൈൻഡ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആമസോണിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്യാനെന്നും പറഞ്ഞ് മേടിച്ചു വയ്ക്കും. പക്ഷേ വീഡിയോയും കാണുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്നത് വീഡിയോയും കാണുന്നില്ല, പാത്രങ്ങളും കാണണില്ലല്ലോ ശ്രീത്. വരും എല്ലാം ശരിയാവും. നമ്മൾ സെറ്റാക്കുന്നുണ്ട്. എവറിത്തിങ് വിൽ ബി ഓൺ ദി വേ. അപ്പോൾ ഇങ്ങനെ പിന്നെ അടിയിൽ നമ്മുടെ ഒരു ലൈറ്റ് ഗ്രീൻ, പച്ച, നീല ഒരു കളറാണ് നമ്മുടെ കബേർഡിൻ്റെ ഗ്ലാസ്സാണ്. അത് പൊട്ടി പൂട്ടൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് വൃത്തിയാക്കി നമ്മുടെ ഗ്ലാസ്സൊക്കെ തുടയ്ക്കുന്ന ആ നീല വെള്ളല്ലേ അത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. ഇതുപോലത്തെ പുൾ ഔട്ട് ട്രൈകളൊക്കെ ഉണ്ട് കുറച്ച്. പക്ഷെ അതൊന്നും എനിക്ക് വലിയ യൂസ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കബോർഡുകൾ കുറച്ചും കൂടി യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇളകുന്ന കാണുമ്പോഴേ നമ്മളതൊന്നും ശീലിച്ചിട്ടില്ലാത്ത കാരണം കൊണ്ടാണ് തോന്നുന്നത്. കൂരിപ്പോലും എന്നൊരു പേടിയാണ് എനിക്കിപ്പോഴും. ഞാൻ മറ്റേ പൊന്നെ കരളെ ചക്കരയെന്ന് പറഞ്ഞിട്ടാണ് അതിനെ തൊടുക പോലും ചെയ്യാറുള്ളത്. ഇത് നമ്മുടെ ഹോബിൻ്റെ ഇടയിലുള്ള ഒരു ഭാഗമാണ് കേട്ടോ. അവിടെയാണ് കുറച്ചും കൂടി വലിയ പാത്രങ്ങൾ വെക്കാറുള്ളത്. ചില സമയങ്ങളിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഉറുമ്പ് കയറുന്ന പോലെ തോന്നുന്നു. ഇപ്പോൾ ചേച്ചിമാർ പറഞ്ഞു ചെറിയൊരു വാഷ് മേടിക്കാൻ കിട്ടും. ആ വാഷ് മേടിച്ചിട്ട് നമ്മൾ ഹോബ് ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കബോർഡായിട്ട് പ്രത്യേകിച്ച് റിലാക്ഷന് വരില്ല, ഉറുമ്പൊന്നും കയറില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വലിയ പാത്രങ്ങൾ വെക്കാറുള്ളത് കേട്ടോ. ഒരുപാട് പാത്രങ്ങൾ പിന്നെ ഞാനിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പണ്ടൊക്കെ ഉള്ള പാത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ടാവും. അതൊന്നും നമ്മളങ്ങനെ വലിയ കാര്യമായിട്ട് യൂസ് ചെയ്യാറില്ല. ഞാൻ അമ്മയ്ക്കും ചേച്ചിക്കും ഒക്കെ കൊടുത്തു വിടും. ചേച്ചി അമ്മയൊക്കെയാണ് അതൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ കേട്ടോ. അവർക്ക് വേണ്ടാണ്ടാകുമ്പോൾ അവർ കളയും. നമ്മളിപ്പോൾ കുറേ ആൾക്കാർ കാണുമ്പോൾ നമ്മളെന്നും കാണുന്ന ആൾക്കാരാകുമ്പോൾ നിങ്ങൾക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അഫ്രീ ഇങ്ങനെ ഒരാളാണെന്ന്. വല്ലപ്പോഴും വന്നു കഴിഞ്ഞാൽ ഇത് എന്ത് വൃത്തികെട്ട പാത്രത്തിലാണ് യൂസ് ചെയ്യണേ, എന്ത് വൃത്തികെട്ട പാത്രത്തിലാണ് കുക്ക് ചെയ്യണമെന്നൊക്കെ തോന്നുക ഇടയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടെന്ന് മാത്രം. പക്ഷേ എന്നാലും എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ നമ്മുടെ പഴയ പാത്രങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക, മിക്സി വയ്ക്കുന്നതിൻ്റെ അടിയിലായിട്ട് ഇതുപോലെ ചെറിയൊരു കബോർഡ് ഉണ്ട്. അവിടെയാണ് നമ്മൾ കുറച്ച് എന്താ പറയുക ഗ്ലാസിൻ്റെ ബോട്ടിൽസും ജാറുകളൊക്കെ പുതിയത് മേടിച്ചതൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും ഉദ്ദേശം എന്ന് പറയുന്നത്
കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അധികം തപ്പാതെ തന്നെ നമുക്കത് സാധനം മനസ്സിലെത്തുമ്പോഴേക്കും അതിന്റെ സ്ഥാനം നമുക്ക് ഓർമ്മ വരണമെന്ന് പറയില്ലേ, അതാണ് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ കുറച്ച് ഗ്ലാസ് ജാറുകളൊക്കെ വെച്ച് അവിടെയും ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയൊരു സ്റ്റോർ റൂമുണ്ട്, അവിടെ നമ്മളൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് സ്റ്റോർ റൂം നമ്മൾ വൃത്തിയാക്കുമ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കാൻ പറ്റും. എക്സ്പയറി ഡേറ്റ് കഴിയുന്നേക്കാളും മുന്നേ നമുക്ക് സംഭവങ്ങൾ ഉപയോഗിക്കാനും പറ്റും. അതല്ലെങ്കിൽ ഡെഡ് സ്പേസുമാണ് നമ്മുടെ ഡെഡ് മണിയുമാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഗ്ലാസ് വീണ് പൊട്ടിയതാ, ടാപ്പും പൊട്ടി, ഇതൊക്കെയാണ് ഇരട്ടിപ്പണി എന്ന് പറയാം. നമുക്ക് ദേഷ്യം വരില്ലേ? നമ്മൾ നല്ല എന്താ പറയാ, നല്ല ഫോമിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റണ്ണൗട്ട് ആവണ അവസ്ഥയല്ലേ, അതുപോലെ തന്നെ എനിക്കും തോന്നാറുണ്ട്. നല്ല ഫ്ലോയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ഡെഡ് സ്പേസ് ഒക്കെ ഒഴിവാക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് കേട്ടാ. അപ്പോൾ പോപ്കോൺ ഉണ്ടാക്കാം നമുക്ക്. പോപ്കോൺ എത്ര തിരക്കുള്ള പണികളാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രയോറിറ്റി. ചില സമയത്ത് നമ്മുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് നമ്മൾ മക്കളായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും നമ്മൾ പ്രയോറിറ്റി വൈസ് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയല്ലേ, സ്കൂൾ വിട്ടൊക്കെ വന്നപ്പോഴേക്കും ഇനിയിപ്പോൾ 2 ദിവസം മുടക്കല്ലേ, അമ്മയ്ക്ക് പോപ്കോൺ ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കാൻ നിന്നില്ലേ, പോപ്കോൺ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ റീഫില്ലിങ്ങിൻ്റെ ഒരു പരിപാടിയായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയി വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ കുറേ സാധനങ്ങൾ റീഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ സ്റ്റോർ റൂമിൻ്റെ ഉള്ളിൽ വലിയ ഡബ്ബകളിലാക്കിയിട്ട് അടച്ചു വെക്കുകയാണ് ചെയ്യുക. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് റീഫിൽ ചെയ്ത് എക്സ്പയറി ഡേറ്റ് നോക്കി സാധനങ്ങൾ നാളെ കറി വെക്കാനുള്ളതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുകയൊക്കെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഒരാഴ്ചക്കുള്ളതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പുതിയ ടെക്നിക്ക് കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ ഒരു നേരെ നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ കൗണ്ടറിൻ്റെ ടോപ്പിൽ, അതായത് ഓവൻ്റെ താഴെയുള്ള സ്പേസ് ആണ്. അവിടെയാണ് മിക്കതും ഞാൻ എല്ലാ സാധനങ്ങളും ഡംപ് ചെയ്യുന്ന ഒരു ഏരിയ കേട്ടോ. കൊറോണയുടെ സമയത്ത് സാച്ചുറേഷൻ നോക്കാൻ വേണ്ടി കൊണ്ടുവച്ചിട്ടുള്ള മീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ തന്നെ കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ട് ഇതും നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കണം. നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ജലൂസിലും അതുപോലെ തന്നെ പൊള്ളുന്നോടത്ത് പുരട്ടാൻ വേണ്ടിയിട്ടുള്ള മെഡിസിനുമാണ് അവിടെ വെക്കുന്നത് കേട്ടോ. അവിടെ നമുക്ക് 4 കബോർഡുകളുണ്ട്. അപ്പം അതിൻ്റെ അടിയിലാണ് നമുക്ക് വരുന്ന പ്രൊമോഷൻ്റെ സംഭവങ്ങളും വെക്കുക. അപ്പം അത് കുറച്ചും കൂടി എളുപ്പമാവില്ല, അവിടെ മാത്രം വന്ന് നോക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ വെക്കുന്നത്. അങ്ങനെ എൻ്റെ ഇടയിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ ഇത്. പ്രൊമോഷനൊന്നും വേണ്ടിയിട്ടല്ല, നമുക്ക് കത്തിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണാണ്ടാവുന്ന ഒരു സാധനമാണ് കത്തി, ലൈറ്റർ, അതുപോലെ തന്നെ പീൽ ചെയ്യുന്ന പീലറില്ലേ അത്. കത്തി മിക്കതും ചേട്ടന്മാർ പണിക്കുമ്പോൾ ചേട്ടന്മാർ വന്നിട്ട് മേടിച്ചുകൊണ്ട് പോയിട്ട് അവരവിടെ ഇവിടെയൊക്കെ കൊണ്ടുവയ്ക്കും. അപ്പം ഞാനതൊക്കെ കളക്ട് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വേണമല്ലോ എന്ന് തപ്പി മേടിച്ചതാണ്. പക്ഷെ ഞാൻ ഇതിനെക്കുറിച്ച് മറന്നായിരുന്നു കേട്ടോ. അതങ്ങനെ കിട്ടിയപ്പോൾ സന്തോഷമായി, അതവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കബോർഡിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇനി നമുക്ക് കൗണ്ടറിൻ്റെ ടോപ്പും കൂടി ചെയ്യാം എന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ദീപാവലി വരുമ്പോൾ അല്ലെങ്കിൽ ഓണം, വിഷു ഈ സമയങ്ങൾ അല്ലെങ്കിൽ മാസത്തിൽ ഒരു ലാസ്റ്റ് ഞായറാഴ്ചയോ ഒക്കെ നമ്മൾ ഇതുപോലെ നമ്മുടെ മൊത്തം വീടൊന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി, ഇപ്പോൾ തുണികളുടെ സെക്ഷനായാലും ഇതിപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കിട്ടിയപ്പോൾ ചെയ്തിട്ടുള്ള പ്രസൻ്റ് ആട്ടാ. കുറേ നാളായിട്ടുണ്ടായിരുന്നു മേടിച്ച് വെച്ചിട്ട്. നമ്മുടെ സ്മിറ്റൻ്റെ ആ ബോക്സ് മേടിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ്. പൊട്ടും ചന്ദനവും ഒന്നും മാറ്റിണ്ടായിരുന്നില്ല. അതങ്ങനെ തന്നെ എടുത്തു വെച്ചു. പിന്നെ ഏറ്റവും ലാസ്റ്റ് അതൊക്കെ കഴുകി വന്നിട്ട് വീണ്ടും വെച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ഡ്രസ്സുകളും ഇതുപോലെ നമ്മൾ അറേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ ഡ്രസ്സ് ഇങ്ങനെ മറച്ച് വെക്കുക ഡ്രസ്സുകളില്ലേ. അപ്പോൾ നമ്മൾ ഇട്ട ഡ്രസ്സുകൾ തന്നെ വീണ്ടും ഇട്ടുകൊണ്ടിരിക്കില്ല എന്നുള്ളതും എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ കബോർഡിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പണികൾ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അമ്മമാർ എന്നും എല്ലാ സമയത്തും ഈ പരിപാടികൾ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കാറുണ്ടല്ലേ, ഈ ചെയ്ത പണികൾ തന്നെയല്ലേ ഈ ചെയ്തുകൊണ്ടിരിക്കണേന്ന്. നമ്മുടെ വീട് ഈ വൃത്തിയായിട്ട് കിടക്കുന്നതിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും നല്ല ഉത്തരവാദിത്തമുണ്ട്. നമ്മളെന്തോരം വൃത്തിയാക്കിയിട്ടാലും നമ്മുടെ മക്കളോ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ വീട്ടിൽ അമ്മയും അച്ഛനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഇതിന് നേരെ ഓപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത പണികളൊക്കെ നിർഫലമായി പോവും. അങ്ങനെ ഫൈനലി നമ്മുടെ കിച്ചണും അതുപോലെ തന്നെ എൻ്റെ ഈ ദിവസം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുട്ടി കുട്ടി വീഡിയോ മതി എന്ന് പറഞ്ഞ കാരണം കൊണ്ടാണ് ഒരു കുട്ടി വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും സ്പേസ് വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മുടക്കല്ലേ, ഓടിപ്പോക്കും.